ഫിനോയിൽ രമേശൻ, ഫിനോയിൽ രമേശൻ വീണ്ടും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്, നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഓണത്തിൻ്റെ അന്ന് ചില മൗലികവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ചില മൗലയന്മാരും ഉസ്താദന്മാരും തങ്ങൾമാരും പറയുന്നതിനേക്കാൾ വലിയ രീതിയിൽ മുസ്ലിം കുടുംബങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങളെക്കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ഈ ഫിനോയിൽ രമേശൻ ചെയ്തു. വയസ്സാകാലത്ത് ജീവിക്കാനുള്ള വരുമാനത്തിനുള്ള മാർഗം അതായിരിക്കാം ലക്ഷ്യമെന്ന് എനിക്കറിയാം. കാരണം പ്രത്യേകിച്ച് ഇനി ഈ പ്രായത്തിനൊന്നും ചെയ്യാനില്ല. പലപ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാവ്യവസ്ത്രം മാറ്റിയിട്ട് നിങ്ങൾ യഥാർത്ഥ ഇസ്ലാമാവുക. അപ്പം നമുക്ക് കേൾക്കാൻ രസമാണ്. കാരണം അത്രത്തോളം ഈ എങ്ങനെ ഈ മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാര്യം എന്താണെന്നറിയാം, ഇത്രയേറെ നബിയെ സ്നേഹിക്കുന്ന, അത്രയേറെ മുസ്ലിം മതത്തെ സ്നേഹിക്കുന്ന വ്യക്തി എന്തുകൊണ്ട് കാവ്യവസ്ത്രം മാറ്റി ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ഇവിടെ കിടപ്പുണ്ടല്ലോ. അദ്ദേഹം ഒരിക്കലും അത് സ്വീകരിക്കില്ല. കാരണം എന്താണ്, അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ യൂട്യൂബ് വരുമാനം ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, അതിലോട്ട് വലിയ താല്പര്യമൊന്നും പുള്ളിക്കില്ല. പുള്ളിക്ക് എന്താണ്, ഇവിടുത്തെ കുറേ ഈ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഇങ്ങനെ കോരിത്തരിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ വ്യൂവിൽ നിന്ന് കുറച്ച് ഇൻകം വരണം, അതുകൊണ്ട് പായസം കാലത്ത് കഞ്ഞി കുടിച്ച് പോകണം, അത്രയേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മൈൻഡ് എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ മുസ്ലിങ്ങളോടാണ്, ഇദ്ദേഹത്തിനെ എന്നെ നമ്പിക്കോ, പക്ഷെ ആളെ നമ്പണ്ട. മനസ്സിലായി, ഞാൻ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന ആളാണ്, അല്ലാതെ ഇസ്ലാമത്തെ വെറുക്കുന്ന ആളാണ്. പക്ഷേ ഈ പുള്ളി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, നിങ്ങളുടെ എന്താ പറയുക ബലഹീനതയെ മുതലെടുത്തുകൊണ്ട് ജീവിക്കാനുള്ളൊരു മാർഗമാക്കി മാറ്റുക. എനിക്ക് വിനോദ് രമേശിനോട് പറയാനുള്ള, വിനോദ് രമേശ ഗുരുവായൂരമ്പലത്തിൻ്റെ നടയിൽ പോയിരുന്നാലും തനിക്ക് ഈ വയസ്സാം കാലത്ത് ജീവിക്കാനുള്ളത് ഭിക്ഷയായിട്ട് കിട്ടുമെന്നുള്ളതാണ്. എന്തിനാണ് വെറുതെ ഒരു ഒരു എന്താ പറയുക ഒരു കാവ്യവസ്ത്രം ഇട്ടുകൊണ്ട് ഇസ്ലാമത്തെ ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ ഇവിടെ പല കൺഫ്യൂഷൻസുകളും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ, ഏത് മതമാണ് ശ്രേഷ്ഠമെന്നുള്ളതും അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ വിശ്വാസികൾ തമ്മിലൊരു ഒരു എന്താ പറയുക, ആ ആൾ പറഞ്ഞു കേട്ടില്ലേ, ആൾ ഹിന്ദു അല്ലേ, അയാൾ ഞങ്ങളെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വാഗ്വാദങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ രമേശൻ എന്ന് പറയുന്നത് കലക്കവെള്ളത്ത് മീൻ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നാറി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിലൊന്ന് അഡ് ചെയ്ത് കാണിക്കാം. അത് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചു വരാം. അതെല്ലാം പോയിട്ട് ഇത്തവണ ഓണാഘോഷം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചെറിയ രൂപത്തിൽ പറയുകയാണെങ്കിൽ എന്തൊക്കെയോ ശരിയല്ലായ്മകൾ പോലുമുള്ള രീതിയിലാണ് ഓണത്തിൻ്റെ ആഘോഷം മുസ്ലിം സ്ത്രീകൾ നടത്തിയത്. അത് വാപ്പയുടെ പോലെയാണ്, ഞാൻ വാപ്പയുടെ പോലെ ബഹുമാനിക്കുന്നു, പക്ഷേ വാപ്പയല്ല. അതുപോലെ തന്നെ ഇസ്ലാം ഇസ്ലാമാണ്, ഹിന്ദു ധർമ്മവും അതിൻ്റെ ആചാരങ്ങളും അതും അതും അത് തന്നെയാണ്. ഇവിടെ അലിയാർ ഖാസിമിയുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടു, അവര് സിംസ്രുൾ അദ്ദേഹത്തിൻ്റെ ഹുദബിയ ഹക്ക എനിക്ക് അറിയില്ല, നല്ല സൗന്ദര്യമുള്ളൊരു മുഖമുള്ളൊരു ഉസ്താദുണ്ട്. അദ്ദേഹം ഒരു 5 വർഷം മുമ്പ് പറഞ്ഞാണ് ഡിപ്ലോമാറ്റിക് ആയിട്ട്, അത് കറക്റ്റാണ്, അത് ഡിപ്ലോമാറ്റിക് ആയിട്ട് നമ്മളെല്ലാത്തോടും കൂടി യോജിക്കണം, അല്ല എല്ലാം കൂടിയിട്ട് മറ്റേ ഒരു അഴകുഴമ്പൻ നയം അല്ല കൊണ്ടുവരേണ്ടത്. വലിയ വലിയ ആൾക്കാരുടെ പാണക്കാട്ട് വീട്ടുകാർ മുതൽക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തുടങ്ങി അബൂബക്കർ സാഹിബ് വരെ, അങ്ങനെ വലിയ വലിയ ആൾക്കാർ അവിടെയുണ്ട്. അത് അവർ ചെയ്യേണ്ട വിഷയമാണ്, അത് ഞാൻ പറയേണ്ട വിഷയമല്ല. പക്ഷേ കാര്യങ്ങൾ ഡിപ്ലോമാറ്റിക് ആയിരിക്കണം എപ്പോഴും. നമ്മൾ ഇറ്റലിയിൽ ചെല്ലുമ്പോൾ ഇറ്റലിക്കാരനെ പോലെയെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഇറ്റലിക്കാരനാവാൻ പറ്റില്ല നമുക്ക്, നമുക്ക് പറ്റൂ. നമ്മൾ നേപ്പാളിൽ ചെല്ലുമ്പോൾ നേപ്പാളിയുടെ പോലെ എന്ന് വെച്ചിട്ട് നമ്മൾ മൂക്കൊക്കെ മുറിച്ച് ഇങ്ങനെയാക്കി നമ്മൾ ചെല്ലാറുണ്ടോ? അത് പാടില്ല. നമ്മളതിനോടൊക്കെ യോജിച്ച് പോകുന്നു, അതൊരു മര്യാദയാണ്, അത് മാനവികതയാണ്. പക്ഷേ നമ്മളത് അങ്ങോട്ട് ആയിത്തീരെ എടുത്ത് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിഡ്ഢിത്തെന്ന് മാത്രമേ പേര് പറയാൻ പറ്റുള്ളൂ. ആചാരനിബദ്ധമായിട്ടുള്ള വിശേഷ അവസരമാണ് ഓണം, അതിന് ആചാരനിബദ്ധതയുണ്ട്. അല്ലാണ്ട് വെറും ഒറ്റ ഒരു പ്രത്യേക ദിവസമായിട്ടാണ്, അല്ല ഒരു സാധാരണ ദിവസമായിട്ട് പോകുന്നതല്ല. ആ ദിവസം ആചാരത്തിൻ്റെ പകുതി, അതായത് ഒരു കോഴിമുട്ട എടുത്തിട്ട് ഉടച്ചിട്ട് പകുതി അടവയ്ക്കാത്തേ, പകുതി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാൻ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഇവർ അതുമല്ല ഇതുമല്ല നമ്മുടെ ദീക്ഷയല്ലാതെ ഇവർ സാരി, അതായത് സെറ്റ് സാരി, കസവ് സാരി, അപ്പോൾ കഴുത്തിന് താഴെ ഹിന്ദു, കഴുത്തിന് മേലെ ബുർക്ക, എന്തായാലും പറയുക തലയിൽ മറ്റേ ഇതിട്ടിട്ടുണ്ടല്ലോ തലയിൽ, ഓ എൻ്റെ പേരൊക്കെ എനിക്കറിയില്ല, അതുവിട്ടിട്ട് അപ്പോൾ അവിടെ ഹിജാബ്, അതിട്ടിട്ട് പകുതി മുസ്ലിം, തലയുടെ മേലെ മുസ്ലിം, തലയുടെ താഴെ ഹിന്ദു. സാഹിബിനെ പോലുള്ള ആളുകൾ പാണക്കാട്ടുകാരുണ്ട്, അത് അവർ നോക്കിക്കോളും. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കാര്യങ്ങൾ ആസൂത്രിതമാണ്. കഴിഞ്ഞ വർഷം അവിടെയോ ഇവിടെയോ ഒരു പൂക്കളിട്ടു, അന്യോന്യം സഹകരിച്ചു, അങ്ങനെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മുമ്പും അങ്ങനെയാണ്, പിന്നെ ഈ അടുത്തകാലത്ത് കൊറോണ വന്നപ്പോൾ അതൊക്കെ നശിച്ചു. പക്ഷെ ഇത്തവണ ഒരു എടുത്തു ചാട്ടാണ് ഉണ്ടായത്, വലിയ രൂപത്തിൽ കുറേ സ്ത്രീകൾ എടുത്തു ചാട്ടം. ഇവൻ പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കേട്ടല്ലോ അല്ലേ,
ഇത് എന്താ പറഞ്ഞാൽ വയസ്സാങ്കാലത്ത് ഞാൻ പറഞ്ഞില്ല, വയസ്സാങ്കാലത്ത് ഫിനോലാമേഷനിൽ ജീവിക്കാനുള്ള ഒരു മാർഗം, അത്രമാത്രം കണ്ടാൽ മതി, അതിനപ്പുറത്തോട്ടൊന്നും ആരും കാണണ്ട. പിന്നെ ഈ പറയുന്ന മുസ്ലിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് നേടുന്ന കാശ് കൊണ്ട് ജീവിക്കാൻ അവന് പറ്റുമായിരിക്കും, കാരണം അവന് വേറെ ഇനി ജോലി എടുക്കാനും സാധ്യമല്ല. പ്രായമായി, പ്രായമാകുമ്പോൾ ഈ എന്താ പറയുക, സാധാരണ മനുഷ്യന്മാർക്ക് ഊരക്ക് കേട്, കയ്യും കാലിലും വേദന, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനാണ് നല്ലത് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇവരെങ്ങനെ സൂചിപ്പിച്ച് ഇവരെന്തെങ്കിലും വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ ഇവരുടെ വ്യൂസ് നന്നായിട്ട് കയറുന്നുണ്ടെങ്കിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാസം എങ്ങനെ പോയാലും ഒരു 3 ലക്ഷം രൂപ എങ്ങനെ പോയാലും ഫിനോലാമേഷന് കിട്ടുന്നുണ്ടാവും, 3 ലക്ഷം രൂപ തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടാവും. അത് ഇവരുടെ സംഭാവനയാണ്, മുസ്ലിം സഹോദരന്മാരുടെ സംഭാവന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആളെ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം. അദ്ദേഹം പണ്ട് നോമ്പ് നോക്കാന്ന് പറഞ്ഞൊരു ഗൂഗിൾ പേ നമ്പർ ഇട്ട കാര്യം പറഞ്ഞില്ലേ, അതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ആ ടെസ്റ്റ് ഡോസ് വല്ലാണ്ട് കേട്ടു, കണ്ടമ്മന ആളുകൾ നല്ല ഫണ്ട് എറിഞ്ഞു കൊടുത്തു, ആരോ തമിഴ്നാട് അദ്ദേഹത്തിന് വീടൊക്കെ കെട്ടി കൊടുത്തു. കാരണം കേരളത്തിൽ നിൽക്കുക അദ്ദേഹത്തിന് പേടിയാണ്, കാരണം ഈ സംഖ്യകളും എല്ലാം ചെയ്താലോ എന്നുള്ള ഒരു പേടിയാണ്. ഇങ്ങനൊന്നും ഒരു പട്ടികളൊന്നും ചെയ്യാൻ പോകുന്നില്ല, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാനാണെങ്കിൽ പിന്നെ അതിനല്ലേ നേരം ഉണ്ടാവും, തമ്മിൽ തമ്മിൽ കുത്തി ഇതാവാനല്ലേ നേരം ഉണ്ടാവും. നമുക്കിങ്ങനെ ചർച്ച ചെയ്യാമല്ലോ, നമുക്കിങ്ങനെ യൂട്യൂബിലൂടെയൊക്കെ നമുക്ക് തുറന്ന് കാണിച്ചു കൊണ്ട് പോകാം, അതാണല്ലോ ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഫിനോലാമേഷൻ ഈ ചെയ്യുന്ന പണി എത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അത് വളരെ നല്ലതായിരിക്കും. പക്ഷേ പുറത്തു നിന്ന് നോക്കുമ്പോൾ ഒരു ഹൈന്ദവ സന്യാസി വന്ന് ഇസ്ലാമത്തെക്കുറിച്ച് ഇങ്ങനെ വളരെ വലിയ രീതിയിൽ പറയുമ്പോൾ ആളുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു സന്യാസി ഇസ്ലാമത്തെക്കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ ഇസ്ലാമത് അത്ര ശ്രേഷ്ഠമാണോ എന്നുള്ളൊരു ചിന്ത വരും. ശ്രേഷ്ഠമല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കലാണ്. ഒരു ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാളെ മനസ്സിലോട്ട് അതൊരു കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് അത് കൺവേർട്ട് ചെയ്തിട്ട് ഒരു ഒരു പക്ഷേ മുസ്ലിം ആവാനുള്ള ദ്വര കൂടും. ഇത് സത്യത്തിൽ ഫിനോലാമേഷൻ എന്തുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്. അങ്ങനെ ആരെങ്കിലെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇസ്ലാം മതം എത്ര നല്ല സുന്ദരമാണോ എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഹൈന്ദവ മതത്തിനോ ക്രൈസ്തവ മതത്തിനോ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അങ്ങനെ ചിന്ത ഉൾക്കൊണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരാൾ ഇദ്ദേഹത്തോടൊരു ചോദ്യം മാത്രം നിങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ ആ ചോദ്യം ചോദിക്കുക, എന്തുകൊണ്ട് ഫിനോയിൽ രമേശൻ ഇത്രയധികം മുസ്ലിങ്ങളെക്കുറിച്ചും ഇസ്ലാമത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന ഫിനോയിൽ രമേശൻ എന്തുകൊണ്ട് കാവി വസ്ത്രം മാറ്റി ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല, 5 നേരം നിസ്കരിക്കുന്നില്ല എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ അവിടെ കിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം. ഫിനോയിൽ രമേശൻ എന്ന് പറഞ്ഞാൽ അവന് എന്താ പറയുക, തെണ്ടി നടക്കാനോ ജോലി ചെയ്യാനൊന്നും താല്പര്യമില്ലാത്തവണം. സോ ഇതുപോലത്തെ ഒരു മൊബൈൽ ഫോണും ഒരു യൂട്യൂബും ഉണ്ടെങ്കിൽ അവന് ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ട്, അത് അവൻ്റെ ഐഡിയ ആണ്, അതവൻ ചെയ്യട്ടെ. പക്ഷെ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ ഭയങ്കര വിഷമമാകും. അദ്ദേഹം മതപണ്ഡിതന്മാരുടെ മേലെ, ഇസ്ലാം മതപണ്ഡിതന്മാരുടെ മേലെയാണ് പെൺകുട്ടികൾക്ക് ഉപദേശം കൊടുക്കുന്നതും പെൺകുട്ടികൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ, ഇതെല്ലാം അത് അവരുടേതായ രീതി. പക്ഷെ അവസാനം പറഞ്ഞ 1-2 വാക്കുകളാണ് എന്നെ അദ്ദേഹത്തിനെതിരെ ഒരു വീട് ജയിക്കാൻ പ്രേരിപ്പിച്ചത്. അവസാനം പറഞ്ഞ ആ വാക്ക് ഇതാണ്, എന്തൊക്കെയോ ഇതിന്റെ പുറയിൽ മറിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തോ സംതിങ് ചീഞ്ഞു നാറുണ്ട്, ഇത് ആസൂത്രിതമാണ്, ഇതിന്റെ പുറയിൽ കറുത്ത കൈകളുണ്ട്. കാരണം ഇത് ഓണപ്രേമവും കൂത്താട്ടവും എടുത്തടിച്ച് പുറത്തേക്ക് വന്നതാണ്, പെട്ടെന്നാണ് ഇതെല്ലാം കൂടി പുറത്തു വന്നത്. തലയിൽ തട്ടമുണ്ട്, അത് മുസ്ലിം മുദ്ര, ബാക്കിയെല്ലാം കസവ് സെറ്റ്, ഹിന്ദു മുദ്ര മനഃപൂർവ്വം, മനഃപൂർവ്വമാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. അതായത് ഇതിൻ്റെ ബേക്കിൽ ഒരു ഇരുണ്ട കൈകളുണ്ട്, കറുത്ത കൈകളുണ്ട്. ഈ പറയുന്ന ആൾക്കാർക്കെതിരെ ഈ പെൺകുട്ടികളെ തിരിക്കാനുള്ള ഏതോ ഒരു ബാഹ്യ ശക്തികൾ ഇവിടെയുണ്ട് എന്ന് ആരുദ്ദേശിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും കാലത്തോളം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടിട്ട് അത് ബി ജെ പി ആണോ RSS നെയാണോ ഉദ്ദേശിച്ചെങ്കിൽ ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് മലരെ, ഞങ്ങൾക്ക് ഇതൊന്നുമല്ല പണി, ഞങ്ങൾക്ക് വേറെ ഒരുപാട് പണിയുണ്ട് ഇവിടെ. ഇവിടെ മുസ്ലിങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യത്തിലേറെ കുത്തിത്തിരിപ്പ് ഹിന്ദുക്കളുടെ തന്നെ ഉണ്ട്, അതൊന്നും തീർന്നിട്ട് പോരാ ഞങ്ങൾക്ക് ഇനി മുസ്ലിങ്ങളുടെയിലോട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോകേണ്ട ആവശ്യം. കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കാണുന്നത്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വളരെ നല്ല രീതിയിൽ സ്കൂളുകളിൽ പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികളെയും മലപ്പുറം ജില്ല തന്നെ മുസ്ലിം പെൺകുട്ടികളൊക്കെ നല്ല ഈസി ആയിട്ട് ഓരോ തിരുവാതിര കളിക്ക് അറിയില്ലെങ്കിൽ പോലും അവരുടെ ആഗ്രഹം കൊണ്ട് അവർ ചേരും, അവർ കളിക്കാറുണ്ട്. എൻ്റെ ക്ലാസ് പഠിച്ച കുട്ടികളും കളിച്ചിട്ടുണ്ട്, എൻ്റെ അപ്പുറത്തെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളും കളിച്ചിട്ടുണ്ട്, ഓണാഘോഷത്തെ പങ്കെടുത്തിട്ടുണ്ട്, ഓണ സദ്യ കൊണ്ടിട്ടുണ്ട്, ഓണപ്പൂക്കളം ഇട്ടിട്ടുണ്ട്, ഓണ ഓട്ട മത്സരം, ഓണ എന്താ പറയുക, ചാക്കിൽച്ചാട്ടം, തവളച്ചാട്ടം, ഇങ്ങനെ പല ആഘോഷങ്ങളായിട്ടും ഓണത്തിന് വൻ ഗംഭീരമായ എന്താ പറയുക ആഘോഷങ്ങൾ ചെയ്തവരാണ് മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ സഹോദരന്മാർ എന്നൊക്കെ പറയുന്നത്. അത് ഇന്നൊന്നും ചെയ്യാൻ തുടങ്ങിയതല്ല, പക്ഷെ ഇന്ന് അത് എടുത്തു കാണിച്ചുകൊണ്ട് വിഷയമാക്കേണ്ടത് ആർക്കാണ് എന്നുള്ളതാണ് പിന്നെ രമേശ നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. അതായത് ഈ കറുത്ത കൈ എന്ന് പറയുന്നത് താനടക്കമുള്ള ആളുകൾ തന്നെയാണ്. ആ വിഷയം അത്രത്തോളം കുത്തിപ്പൊക്കിയത് ഇവിടുത്തെ RSSകാരനല്ല, ഇവിടുത്തെ BJP കാരനല്ല, ആരാണ്? ഇവിടുത്തെ ഇസ്ലാം മതപണ്ഡിതരും നിന്നെപ്പുറത്തെ ഈ 4 കൂലിക്ക് വേല ചെയ്യുന്ന ചാവരി പട്ടികളുമാണ്, അല്ലാതെ ആർക്കതിനൊക്കെ സമയമുള്ളത്?
പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ട് എങ്ങനെ ഈ ഒരു സൗഹാർദ്ദത്തിന്റെ ഇടയിൽ നിന്ന് വിലങ്ങുതടിയായിട്ട് ചിലർ നിൽക്കുമ്പോൾ അത് ഒരു ആഘോഷം, ഒരു മുസ്ലിമിന്റെ ആഘോഷത്തിന് ഹിന്ദു പോകണ്ട എന്ന് പറയുന്നതും ഹിന്ദുവിന്റെ ആഘോഷത്തിന് മുസ്ലിം പോകണ്ട എന്ന് പറയുന്നതും ഇവരെ രണ്ടാഘോഷത്തിനും ക്രിസ്ത്യൻസ് പോകണ്ട എന്ന് പറയുന്നതും ഇവരോട് രണ്ടാളും ക്രിസ്ത്യൻസിന്റെ ആഘോഷത്തിന് പോകണ്ട എന്ന് പറയുന്നതും വളരെ വലിയൊരു തെറ്റാണ്, വലിയൊരു വലിയ തെറ്റായ സന്ദേശമാണ്. രാഷ്ട്രീയം, നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, തെറ്റുകൾ കാണുമ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇടവുമുണ്ട്, നമുക്കത് ഓക്കെയാണ്, നമുക്ക് പറയാം. പക്ഷെ ഒരിക്കലും നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഹൈന്ദവന്റെ അടുത്തോ മുസ്ലിമിന്റെ അടുത്തോ ക്രിസ്ത്യൻ്റെ അടുത്തോ കുടുംബത്തിൽ പോകരുത്, അവൻ്റെ ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറയുന്നത് ആ ഒരു തലമുറയെ തന്നെ സൗഹാർദ്ദത്തിൻ്റെയും അല്ലെങ്കിൽ എന്താ പറയുക അനുകമ്പയുടെയും കണ്ണുനീരിൻ്റെ വേദന അറിയുന്ന ആ ഒരു സംഭവത്തിൻ്റെയും ഒന്നും യാതൊരു പ്രതിഫലനവും ഇല്ലാത്ത കുട്ടികളാക്കി മാറ്റാനാണ് അതിന് ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ്. ആ തലമുറ അങ്ങനെ ഉപകരിക്കുള്ളൂ. അപ്പോൾ ആ കുട്ടികൾ ആ വീഡിയോ ചെയ്യുമ്പോൾ, ആ കുട്ടികൾ ആ ഡാൻസ് ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അവർ ചെയ്യട്ടെ, അവർക്ക് അവരുടെ ഇഷ്ടം. അവരും 18 വയസ്സിൻ്റെ കുട്ടികളല്ലേ, അതൊരു ഒരു പ്രത്യേക മാത്രപ്പെട്ടതാണെന്ന് ഇരുന്ന് നമ്മൾ എന്തിനാണ് പോസ്റ്റ് ചെയ്യാൻ പോകേണ്ടത്? ഇത്രയും കാലം ഇവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഹിന്ദു കുട്ടികളുടെ ഡാൻസും എന്താ പറയുക നാടകങ്ങളും സിനിമയും എല്ലാം കണ്ടിട്ട് തന്നെ അല്ലേ വളർന്നിട്ടുള്ളത്? നമ്മൾക്ക് ആർക്കെങ്കിലും നമ്മൾ കുട്ടികളോട് പറയാറുണ്ട് ഹിന്ദു കുട്ടികളെ നിങ്ങൾ പോയി ചെയ്യരുത്, അത് ചെയ്യരുത്. സോ നോക്കൂ, അത് അങ്ങനെ പറയാൻ പാടില്ല. ഇസ്ലാം മതത്തിൽ അങ്ങനെ പറയാൻ അവകാശമുണ്ടെങ്കിൽ അവർ പറയട്ടെ, പക്ഷേ അത് കേൾക്കണോ കേൾക്കണ്ടേ തീരുമാനിക്കാനുള്ള അവകാശം കൂടി ആ കുട്ടികൾക്കുണ്ട്. അവർ, ഞാൻ ആ കുട്ടികളൊപ്പം നിൽക്കുന്നു, അത് അവരുടെ മതത്തിൻ്റെ ഇത് തകർത്തു എന്ന് പറയുന്നത് കൊണ്ടല്ല. ഇങ്ങനത്തെ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ, ഇങ്ങനത്തെ തലമുറകളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ തമ്മിലടിച്ച് ചാവും. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം എന്താ പ്രശ്നങ്ങളാണ് നടക്കണമെന്നുള്ളത്. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ കൂടി ഇല്ലെങ്കിൽ മൊത്തം നശിച്ചു പോകുന്നുള്ളതാണ്. മുസ്ലിം കുട്ടികൾ വേറൊരു ഭാഗത്ത്, ഹിന്ദു കുട്ടികൾ വേറൊരു ഭാഗത്ത്, ക്രിസ്ത്യൻ കുട്ടികൾ വേറൊരു ഭാഗത്ത്. ഇന്ന് രാഷ്ട്രീയപരമായിട്ട് അടി കൂടുന്നത് നാളെ മതപരമായിട്ട് സ്കൂളുകൾ അടി കൂടും. ആ വഴിയിലോട്ടൊക്കെ തിരിച്ചു വിടുമോ അഭിനവ് രമേശ? പ്രായത്രയ്ക്ക് ആയില്ല നിനക്ക്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ പോയി ഇരുന്നാൽ നിനക്ക് തിന്നാൻ കിട്ടുന്ന നായ പോയി അവിടെ ഇരുന്നാൽ മതി, നിനക്ക് പടച്ചോറ് കിട്ടും, പോരാ അന്നദാനം ഉണ്ട്, പോരാത്തിന് ആൾക്കാർ പോകുമ്പോൾ നാണയത്തൊട്ടുകൾ ഇട്ട് തരും ചെയ്യും, അതിന് മാന്യമായിട്ട് നിനക്ക് ഭക്ഷണം കഴിച്ചൂടെ, ഒരു ദിവസം 10-500 രൂപ നിനക്ക് പോരാ, അതവിടെ കിട്ടും, നീ തരത്തോടെ പൊക്കോ. ഇങ്ങനെ ആൾക്കാരുടെ ഒരു വെറുപ്പുണ്ടാക്കിയിട്ട്, ഈ തമ്മിൽ തമ്മിലൊരു വെറുപ്പുണ്ടാക്കിയിട്ട് നിനക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? താൻ എന്ത് കോണത്തിലെ സാമിയാണ് നീ പറയണേ? എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം, എനിക്ക് നിന്നെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, അത് എന്തെങ്കിലും ഒരു ദിവസം കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാണണം, അത് ഈ ലോകം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കില്ലേ, എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു കൊണാട്ട് പ്ലേസിൽ വെച്ച് ഞാൻ തന്നെ കാണും, എനിക്ക് തൻ്റെ ഒരു ആശീർവാദം വാങ്ങാനാണ്. തീർച്ചയായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.